ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഒരു ഉണ്ണിയപ്പമാണ് കേട്ടോ. നമ്മൾ ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഉണ്ണിയപ്പം, നല്ല സോഫ്റ്റായ നല്ല ടേസ്റ്റോടുകൂടിയ ഉണ്ണിയപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തീർച്ച. ഇത് സാധാരണ ഉണ്ണിയപ്പം അല്ല കേട്ടോ, നമ്മുടെ പഴുത്ത ചക്ക കൊണ്ട് ഉണ്ടാക്കിയ ഉണ്ണിയപ്പമാണേ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വെറും 10 മിനിറ്റ് കൊണ്ടെന്ന് പറഞ്ഞാൽ വെറുതെ പറയല്ല, 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണാം. അപ്പോൾ പഴുത്ത ചക്ക കിട്ടി, ആ ചക്കൊക്കെ പറിച്ചതിന് ശേഷം ആ ചുളയിൽ ചകിണിയൊക്കെ കളഞ്ഞു, കുരു കളഞ്ഞതിന് ശേഷം നമ്മൾ കഷ്ണാക്കിയിട്ട് നമ്മുടെ മിക്സറ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. മിക്സറ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ ഞാൻ 2-3 ഏലക്കായ കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. കാരണം ഏലക്കായ അതോടൊപ്പം അരഞ്ഞ് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് അവിടെ അരച്ച മിശ്രിതം അവിടെ മാറ്റി വെച്ചു. ഈ സമയം ഒരു പാൻ അടുപ്പത്ത് വെച്ച് 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് 6 അച്ച് ശർക്കരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മധുരം നിങ്ങൾക്ക് ആവശ്യം അനുസരിച്ച് മാറ്റം വരുത്തിക്കോളൂ. അപ്പോൾ ഞാൻ 6 അച്ച് ചേർത്ത്, നിങ്ങൾ കൂട്ടണമെങ്കിൽ കൂട്ടിക്കോളൂ. 6 അച്ച് ഉണ്ടെങ്കിലാണ് ഒരു ഇളം മധുരം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ അത് നന്നായി പാവായിട്ട് വന്നു, അതവിടെ ചൂടാറാനായിട്ട് മാറ്റി വെച്ചു. ഈ സമയം 1/2 കപ്പ് ഗോതമ്പ് പൊടി ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ടു. 2 സ്പൂൺ റവയും ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മുടെ ഈ ചക്ക കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തു. അപ്പോഴേക്കും ചൂടാറിയ ഈ പാവ് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നാളികേരം ചെറിയ കഷ്ണങ്ങളാക്കി നെയ്യിൽ വറുത്ത് കോരിയത് അതിലേക്ക് കൊട്ടിക്കൊടുത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് മാവ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നു വേണ്ട, മാവ് റെഡിയാക്കി ഉടനെ തന്നെ നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഞാൻ അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും എടുത്തോളൂ കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കാറ്. ആ വെളിച്ചെണ്ണയിൽ ഒഴിച്ചിട്ട് തീ ആ സമയം ഞാൻ കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തീ കുറച്ച് വെച്ചത് മാവ് കുറേശ്ശെ കുഴികളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ഭാഗം വെന്ത് വന്നതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിടാനായിട്ട് ഞാനൊരു സ്പൂണും ഫോർക്കാണ് ഉപയോഗിക്കാറ്. നിങ്ങൾക്ക് ഈ ഓട്ടമുള്ള കമ്പി വല അങ്ങ് പോലത്തെ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിച്ചോളൂ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ ഫോർക്കാണ് എപ്പോഴും അപ്പം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാറ്. അപ്പം നമുക്കത് വെന്തോ എന്ന് നോക്കണമെങ്കിൽ പപ്പടമൊക്കെ കാച്ചെടുക്കാനുള്ള കോലുണ്ടല്ലോ, ഞങ്ങളിവിടെ പപ്പടക്കോല് എന്ന് പറയും, നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. അങ്ങനത്തെ കമ്പി കൊണ്ടോ അല്ലെങ്കിൽ ഈ ഫോർക്ക് കൊണ്ടോ നമുക്കൊന്ന് കുത്തി നോക്കിയാൽ അറിയാവുന്നതാണ്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളു വേവില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് തീ കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ മാവ് കോരി ഒഴിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അതാ ഒരു ഭാഗമായി കഴിഞ്ഞു. ഞാൻ എല്ലാ അപ്പം ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുകയാണ്. ആ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഏകദേശം വേവായി നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അത് കോരിയെടുക്കാം. ഞാനിങ്ങനെ തന്നെ സ്പൂണും ഫോർക്കും വെച്ചിട്ടാണ് ഞാൻ കോരിയെടുക്കുന്നത്. ഒരു പാത്രത്തിൽ ടിഷ്യൂ പേപ്പർ ഇട്ട് അതിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ മറ്റേ കമ്പി ആ കൊട്ട കയ്യിൽ പോലത്തെ കയ്യിൽ കൊണ്ട് അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. ഓരോ സ്ഥലത്തും ഭാഷയ്ക്ക് വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം ഇങ്ങനെ പറയുന്നത് കേട്ടോ. ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ഷോക്കെന്ന് ഇതുവരെ എനിക്ക് മുക്തിയാവാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് സംസാരിക്കാൻ പോലും ഇപ്പോൾ ശരിക്കും അറിയാത്തൊരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ പരിമിതമായ ഈ സൗകര്യങ്ങളെക്കൊണ്ടും കാര്യങ്ങളെക്കൊണ്ടും ഞാൻ നിങ്ങളുമായിട്ട് ഓരോ വീഡിയോയും പങ്കുവെക്കുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണില്ലേ, അടുക്കളയിൽ വെളിച്ചം കുറച്ച് കുറവാണ്, അപ്പോൾ അതുകൊണ്ട് ക്ലിയർ ആവണില്ല എന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ ഇനി ഈ പരിമിതമായ സൗകര്യങ്ങൾ എനിക്ക് മാറ്റം വരുത്തണമെങ്കിൽ എന്തായാലും എനിക്ക് 5-6 മാസം കഴിയണം. അപ്പോൾ അതിന് ശേഷം എനിക്ക് മാറ്റങ്ങൾ വരുത്താൻ കഴിയുള്ളൂ. അതനുസരിച്ച് ഞാൻ അപ്പം നിങ്ങളുടെ അടുത്തേക്ക് അങ്ങനെ വരുന്നതായിരിക്കും. ഇപ്പം എൻ്റെ ഉള്ള ഈ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ഉണ്ടാവും എന്നുള്ള ഉത്തമ വിശ്വാസത്തോടെ ഞാൻ പോണത്. അപ്പോൾ അതാ അപ്പങ്ങളൊക്കെ ശരിയായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് മാവ് നമ്മൾ എടുക്കുന്നത് അനുസരിച്ചിട്ട് ഓരോ ട്രിപ്പും ഉണ്ടാക്കിയെടുക്കാം. ഏറ്റവും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയാണ് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ചക്കയുടെ സീസൺ കഴിയാറായി. എന്നാലും ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ചക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഉപയോഗിച്ച് നോക്കി നോക്കും. ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. ചക്ക വരട്ടിയിട്ടാണ് നമ്മൾ സാധാരണ ഇതൊക്കെ ഉണ്ടാക്കാറുള്ളത്. ഈ വർഷം ഞാൻ ചക്ക വരട്ടിയിട്ടില്ല. ചക്ക വരട്ടി വെച്ചാൽ കൊല്ലങ്ങളോളം കേടുകൂടാതിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ആവശ്യാനുസരണം കുറേശ്ശെ എടുത്തിട്ട് നമുക്കത് അപ്പം, അട, കുമ്പളപ്പം, നമ്മൾ അങ്ങനെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ചക്ക വരട്ടാത്ത കാരണം ഈ പഴുത്ത ചക്ക അങ്ങനെ തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം സപ്പോർട്ടാണ് എൻ്റെ ശക്തി, ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇനിയും എനിക്കും ഇവിടെ നിന്ന് അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ഉണ്ടെന്നുള്ള ഉത്തമ വിശ്വാസത്തോടെ വീണ്ടും അടുത്തൊരു വീഡിയോ വരണവരെ നിങ്ങളെല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ജോ വീണ്ടും കാണാം. താങ്ക് യു.